कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्योऽभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तु ते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഈസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലെവൽ 2 നമ്മൾ 3-ാം അധ്യായത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയത് സാഖ്യബുദ്ധിയിലൂടെ മനസ്സിനെ ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുക എന്ന് കഴിഞ്ഞ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു അല്ലേ. സ്വധർമാനുഷ്ഠാനം എന്ന് അത് കർമ്മയോഗമായിട്ട് ചെയ്യാം അല്ലെ. ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഉടമസ്ഥാവകാശ ബോധമില്ലാതെ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ആ കർമ്മ യോഗ രഹസ്യം പറഞ്ഞു അല്ലെ. ധന്യമായ ശ്ലോകം നമ്മൾ കണ്ടു. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന എന്നുള്ള. അപ്പോ ചോദിക്കുകയാണ് അർജുനനോട്, ശൂരനായ നിനക്ക് എങ്ങനെയാണ് ഈ ക്ലീബത്വം വന്നത്, ഈ നപുംസകത്വം നിനക്ക് എങ്ങനെ വന്നു പെട്ടു എന്ന് ചോദിക്കുക. അപ്പൊ അർജുനൻ പറയാണ്, എൻ്റെ ഗുരുജനങ്ങളെ ഞാൻ എങ്ങനെയാണ് വധിക്കുക കൃഷ്ണ എന്ന്. അപ്പൊ ഈ ചോദിച്ചു, എന്താണ് എനിക്ക് ശ്രേയസ്കരമെന്ന് നിശ്ചയിച്ച് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു അല്ലെ. ശിഷ്യന്റെ ഭാവം സ്വീകരിച്ച അർജുനന് ജീവിതത്തെക്കുറിച്ചും ഈ പ്രപഞ്ച സത്യത്തെക്കുറിച്ചുമെല്ലാം ഭഗവാൻ വിവരിച്ചു കൊടുത്തു. ഗഹനമായിട്ടുള്ള ആത്മതത്വം പറഞ്ഞു. ഈ ലോകം എന്നുള്ളത് ഒരു സ്വപ്നം പോലെയാണ്. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞ ആ ചൈതന്യം അത് തന്നെയാണ് നമ്മുടെ ഉള്ളിലുമുള്ളത്. ആ ചൈതന്യം പോയാല് സത്ത് പോയി അല്ലെ, പിന്നെ ജഡം മാത്രാണ്. ആത്മാവിനെ ആർക്കും കൊല്ലാനാവില്ല എന്ന് പറഞ്ഞു. ആത്മാവിന്റെ അസ്തിത്വം പറഞ്ഞു കൊടുത്തു. പഴയ വസ്ത്രം മാറുന്നത് പോലെ പ്രാരബ്ധ കർമ്മം തീരുന്നതിനനുസരിച്ച് ഈ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുകയാണ്. അതിൽ ദുഃഖിക്കേണ്ടതില്ല അർജുന എന്ന് പറഞ്ഞു. അപ്പോ ഈ നമുക്ക് പല ഓപ്ഷൻസ് ഇല്ല അല്ലെ. നമ്മളിപ്പോ ഇന്നയാളുടെ വീട്ടിൽ ജനിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല അല്ലെ. അതുപോലെ അതൊന്നും നമ്മളല്ല തീരുമാനിക്കുന്നത്. എപ്പോ മരിക്കണം അറിയില്ല അല്ലെ. നമ്മളല്ല അതൊന്നും തീരുമാനിക്കുന്നത്. അപ്പോ ജന്മ മൃത്യു ജരാവ്യാധി ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല. അതിനാൽ തന്നെ ഈ ജീവിതവും അപരിഹാര്യമായതാണ് അല്ലെ. എത്ര നാളാണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. വരുന്ന പോലെ നമ്മൾ അനുഭവിക്കുക, പരിഹരിക്കാൻ പറ്റില്ല അല്ലെ. ഓ അർജുനൻ പറയണത് എൻ്റെ കൈകൊണ്ട് മരിക്കാൻ ഇടയായാല് പാപം വരില്ലേ എന്നാണ്. അപ്പോ ഭഗവാൻ പറഞ്ഞു, നിന്റെ സ്വധർമ്മമാണ് യുദ്ധം ചെയ്യുക. നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാല് അത് ഭീരുത്വമാവും, നരകവാസം
വേണ്ടി വരും എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇനി നമ്മള് 3-ാം അധ്യായത്തിലേക്ക് പോവുകയാണ്. കർമ്മയോഗം, എങ്ങനെയൊക്കെ കർമ്മം ചെയ്യണം എന്നുള്ളത് കൂടുതൽ വിവരിച്ച് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. പോകാം നമുക്ക് 3-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 3-ാം അധ്യായം കർമ്മയോഗമാണ്. അർജുനൻ ആണ് ആദ്യത്തെ ശ്ലോകം, 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ചോദിക്കണത് എന്താ? ഈ ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മം അത്ര ശ്രേഷ്ഠമായതല്ല എന്ന് പറഞ്ഞു. അതിനേക്കാൾ ശ്രേഷ്ഠമായത് ബുദ്ധിയോഗമാണ്. അതായത് മനസ്സിനെ ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുന്ന ആ യോഗമാണ് ഏറ്റവും നല്ലതെന്ന് കരുതുന്നുണ്ടെങ്കിൽ അങ്ങ് പിന്നെ എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഘോരേ കർമ്മണി എന്നാ പറഞ്ഞിരിക്കണേ. ഈ ഘോരമായ കർമ്മം അല്ലേ, യുദ്ധം, മറ്റുള്ളവരെ വധിക്കുക, അതൊക്കെ അതിനെന്തിനാണ് എന്നോട് പറയുന്നത്? ബുദ്ധിയോഗമാണ് ശ്രേഷ്ഠമെങ്കില് പിന്നെ എന്തിനാണ് ഞാൻ യുദ്ധം ചെയ്യേണ്ടത് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. ഇപ്പൊ ആത്മാവിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു ഭഗവാൻ അല്ലെ. ഇപ്പൊ കർമ്മവാസന തീർന്നിട്ടില്ലാത്ത നമ്മെ പോലെയുള്ളവർക്കായിട്ട് കർമ്മയോഗത്തെ പറയാണ്. ഇനി ഇപ്പോ നമ്മുടെ ചിത്തവൃത്തികളൊക്കെ കുറയുമ്പോഴേ ഈശ്വരനെ അറിയാൻ നമുക്ക് സാധിക്കും. യോഗബുദ്ധിയിലെ സ്ഥിരമായ ആളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും എന്നൊക്കെ പറഞ്ഞു, ലക്ഷണങ്ങളും പറഞ്ഞു അല്ലേ. അപ്പോ ഇങ്ങനെ ഒരു യോഗിക്ക് ഈശ്വര സാക്ഷാത്കാരം നേടാം യോഗബുദ്ധിയിലൂടെ എന്ന് പറയാണ്. അപ്പൊ കർമ്മ രഹസ്യം, കർമ്മം ചെയ്യാം, ഫലം ഭഗവാനാണ് നൽകുന്നത് എന്ന് നമ്മൾ കണ്ടു അല്ലേ. അപ്പോ അതിനെക്കുറിച്ച് പറയാൻ പിന്നെന്തിനാണ് യുദ്ധം ചെയ്യാൻ പറയണേ? അപ്പൊ ഈശ്വരനാണ് സത്യം എന്നുള്ള അറിവ് നേടുക, സ്വധർമ്മം ചെയ്യുക, യുദ്ധം ചെയ്യുക എന്ന് ഭഗവാൻ പറയാണ് അർജുനനോട്. കൃഷ്ണാവബോധം, ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാന അർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യയുമാണെന്ന ധാരണ അർജുനനുണ്ടായിരുന്നു. ഇപ്പോ ഈ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാല് ഏകാന്തത്തില് ജീവിക്കുക അല്ലെ, തപശ്ചര്യയോടെ, അതുപോലെ കർമ്മനിരതനാവാതെ സ്വധർമ്മത്തിൽ നിന്ന് പിന്മാറുക എന്നൊക്കെയാണോ എന്നൊരു വേള അർജുനൻ ചിന്തിച്ചു. ഭഗവാനാകട്ടെ മറുപടിയായി കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റി ഈ 3-ാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിക്കുകയാണ്. അപ്പൊ കർമ്മയോഗം അല്ലെ, കർമ്മം എങ്ങനെയാ യോഗ ആവണത്? ഭഗവാനിൽ മനസ്സ് ചേർത്ത് വെച്ച് കർമ്മം ചെയ്യുമ്പോൾ അല്ലെ അത് യോഗമായിട്ട് മാറുന്നതാണ്. അതിവിടെ വിവരിച്ചു തരാണ്. വീണ്ടും അർജുനൻ പറയാണ്, വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹയസീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥമുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ പറയാണ്, ഇങ്ങനെ അത് ശ്രേഷ്ഠമാണ് ഇതും ശ്രേഷ്ഠമാണ് അങ്ങനെയൊക്കെ പറയാതെ തദേകം വദ, ഒരേ ഒരെണ്ണം നിശ്ചയിച്ച് എനിക്ക് പറഞ്ഞു തരൂ. എന്റെ ശ്രേയസിന് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഉപകാരപ്രദമായത് പറഞ്ഞു തരൂ എന്ന് അർജുനൻ ഇവിടെ പറയാണ്. സംശയങ്ങള് അപ്പോഴപ്പോ നീക്കുക എന്നുള്ളതാണ് അല്ലെ ഒരു ഗുരു ശിഷ്യന്റെ ആവശ്യം. ഇപ്പോ ശിഷ്യന്റെ കടമ, നല്ലൊരു ശിഷ്യന് ഗുരുവാണെങ്കിൽ എല്ലാ ജ്ഞാനവും നൽകും അല്ലേ. അപ്പോ അതിനുവേണ്ടി ചോദിക്കുകയാണ്. ഭഗവത്ഗീതയുടെ രഹസ്യമറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ അർജുനൻ തനിക്ക് വേണ്ടി മാത്രമല്ല, ഇനി വരും തലമുറകൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ചോദ്യമാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇപ്പോ ഈ ഭഗവത്ഗീതയിലെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇനിയും ആളുകൾ വരുമ്പോ അല്ലെ, അവർക്കൊക്കെ തന്റെ ഈ ചോദ്യങ്ങളിലൂടെ അറിവ് ലഭിക്കണം. അതിനാ
ഇപ്പൊ മൂന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അതിന് മറുപടി പറയാണ്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്ത മയാനഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, അനഘ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. അനഘ എന്ന് പറഞ്ഞ പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയെന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. ജ്ഞാനയോഗികള് ഒരു കൂട്ടര്, തത്വജ്ഞാനപരമായിട്ട് ഇങ്ങനെ പോകുന്നവര്, പിന്നെയോ ഭക്തിയോഗത്തിലൂടെ പോകുന്നവര്, അങ്ങനെ രണ്ട് കൂട്ടരാണ് ഭഗവാൻ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ശ്രമിക്കുന്നത് എന്ന് ഭഗവാൻ മുമ്പും പറഞ്ഞു. അപ്പോ ദൈവീ സമ്പത്ത് നേടിക്കൊണ്ടിരിക്കുന്ന നീ പാപമുക്തനാണ്, അതുകൊണ്ടാണ് അനഘ എന്ന് വിളിച്ചത്. അതിനാൽ തന്നെ ഈ ജ്ഞാനത്തിന് നീ അർഹനുമാണ് എന്ന് ഭഗവാൻ പറയാണ്. രണ്ടാം അധ്യായത്തിൽ 39-ാം ശ്ലോകത്തിൽ രണ്ടുവിധം യോഗങ്ങളെ പറ്റി ഭഗവാൻ വിവരിക്കുകയുണ്ടായി. സാഖ്യയോഗവും കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം, കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്നിവയെ പറ്റി ഇവിടെ കൂടുതൽ വിവരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജ്ഞാനയോഗമാണോ കർമ്മയോഗമാണോ എനിക്ക് ചേർന്നതെന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ അർജുനനോട് ഭഗവാൻ പറയാണ്. 4-ാമത്തെ ശ്ലോകം, ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ ന ജ സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ ഈശ്വരൻ ഈ ശരീരത്തിലൂടെ ചെയ്യിക്കുന്നു എന്ന ഭാവത്തോടെ കർമ്മം ചെയ്യുന്നത് നൈഷ്കർമ്മ്യം. ഇവിടെ നൈഷ്കർമ്മ്യം എന്നാ പറയണത് അല്ലെ. അപ്പോ ബാഹ്യകർമ്മം ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം നൈഷ്കർമ്മ്യമാവില്ല. ഈ ലോകത്തെ ഉപേക്ഷിക്കുന്നത് കൊണ്ടും നൈഷ്കർമ്മ്യമാവാൻ പോണില്ല. എന്ത് കർമ്മം ചെയ്യണമെങ്കിലും എന്താ വേണ്ടത്? മനസ്സിൽ ആദ്യം അതിനെക്കുറിച്ച് ചിന്ത ഉണ്ടാവും അല്ലേ. അപ്പോ ഈ ചിന്ത വന്നാൽ തന്നെ അത് പ്രവൃത്തി ചെയ്തതിന് തുല്യാണ്. പിന്നെ നമ്മൾ നൈഷ്കർമ്മിയാണ് എന്ന് പറയുന്നതില് അർത്ഥമില്ല. അതാണ് ഇവിടെ പറയുന്നത്. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണ തുല്യനാവാമെന്നാണ് ചില തത്വചിന്തകന്മാരുടെ അഭിപ്രായം. ഭഗവാൻ കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. ഇപ്പൊ ഫല ഇച്ഛ കൂടാതെ ഉള്ള കർമ്മങ്ങള് ഫലം ഇച്ഛിച്ച കർമ്മങ്ങളിൽ നിന്ന് പിന്മാറിയത് കൊണ്ട് മാത്രം ഭഗവാന് തുല്യനാവാനൊന്നും പറ്റില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അപ്പൊ നമ്മുടെ ഉള്ളിൽ കർമ്മവാസനകൾ ഉണ്ടാവും, പല ജന്മങ്ങളിൽ ആയിട്ട് അടിഞ്ഞുകൂടിയ ആ കർമ്മവാസനകളൊക്കെ കർമ്മം ചെയ്ത് ചെയ്ത് അത് തീരണം, അത് എരിയിച്ചു കളയണം ആ കർമ്മവാസനകളെ. അങ്ങനെ സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അല്ലാതെ ചെയ്താല് അത് വിജയിക്കില്ല എന്നാണ് പറയുന്നത്. 5-ാമത്തെ ശ്ലോകം, നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹ്യ വശകർമ്മ സർവപ്രകൃതി ജൈർഗുണൈ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. അപ്പൊ എന്തുകൊണ്ട് അർജുനന് സന്യാസം സാധ്യമല്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ അർജുനന്റെ ഉള്ളിൽ യുദ്ധവാസനയുണ്ട് അല്ലെ, അത് യുദ്ധം ചെയ്ത് തന്നെ തീരണം. അല്ലാതെ ഇപ്പോ ഈ സമയം സന്യാസത്തിന് യോജിച്ചതല്ല അർജുനന്. ഓരോരുത്തരിലും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വാസനകൾക്കനുസരിച്ചാണ് ഓരോ കർമ്മം ചെയ്യാൻ മനുഷ്യൻ നിർബന്ധിതനാവുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യാവില്ല. ഇപ്പൊ സത്വഗുണത്തിലുള്ളവര് നിസ്വാർത്ഥനായിട്ട് സമൂഹ സേവനം നടത്തും അല്ലെ. അയാൾക്കും അവഗണനയൊക്കെ തന്നെയാവും തിരിച്ചു കിട്ടുക, പലപ്പോഴും ഫലം ഉണ്ടാവുക അല്ലെ. രജോ ഗുണികളോ എന്തിലും എടുത്തു ചാടി ഇങ്ങനെ പ്രവർത്തിക്കും അല്ലെ, അനീതിക്കെതിരെ പ്രതികരിക്കും ഒക്കെ ചെയ്യും. തമോ ഗുണികളാണെങ്കിലോ ഒന്നും ചെയ്യില്ല, അലസത അവരുടെ പ്രകൃതാണ്. അങ്ങനെ ഓരോരുത്തരും ത്രിഗുണങ്ങൾക്കനുസരിച്ച് അങ്ങനെ ചിന്തകള്, വാക്കുകൾ, പ്രവൃത്തികളൊക്കെ ഉണ്ടാവുന്നത്. ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്.
ജീവാത്മാവ് എപ്പോഴും പ്രവർത്തന നിരതമാണ്. അതുകൊണ്ട് കൃഷ്ണാവബോധപരമായ സത്കർമ്മത്തിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവുമായ ശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകിയേക്കും. ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ആത്മാവ്, ബുദ്ധി എല്ലാമേ ഭഗവാനില് ഉറപ്പിക്കണം. അതല്ല ആലംബം വേണം. അതല്ലെങ്കിൽ അത് വേണ്ടാത്ത സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ പോകും, വിഷയസുഖങ്ങളൊക്കെ അന്വേഷിച്ച് പോകും, അല്ലെ? മായാശക്തിയാൽ പ്രേരിതനായിട്ട് മറ്റു പ്രവൃത്തികളിലൊക്കെ മുഴുകിപ്പോകും എന്നാണ്. മനസ്സിനെ നിയന്ത്രിക്കാതെ സന്യാസം ചെയ്യുന്നത് കൊണ്ട് ഫലമില്ല എന്നാണ് 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തെ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യത്തെ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്, കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. ഇപ്പൊ ബാഹ്യകർമ്മമല്ല, അതിന്റെ മൂലമായ മനസ്സിന്റെ ചിന്തകള് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിമുക്തമാക്കുകയാണ് വേണ്ടത്, അല്ലെ? അല്ലാത്തയാള് കപട നാട്യക്കാരനാണ്. ആന്തരികമായിട്ടാണ് നമ്മൾ വിരക്തരാവേണ്ടത്, അല്ലാണ്ട് ബാഹ്യമായിട്ടുള്ള വേഷം കൊണ്ടല്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. യോഗി എന്ന് നടിക്കുകയും വാസ്തവത്തിൽ വിഷയസുഖങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്, അല്ലെ? കാഷായ വേഷമൊക്കെ ധരിച്ചിട്ടുണ്ടാവും, മനസ്സിലോ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ചുള്ള ചിന്തകളായിരിക്കും. അങ്ങനെയുള്ളവര് വഞ്ചകരാണ്. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്തസ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അത്യുത്തമനായിട്ട് ആരാണുള്ളത്? ആത്മാർത്ഥതയുള്ള ഒരാള്. പ്രവർത്തന നിരതമാണ് ഇന്ദ്രിയങ്ങൾ എല്ലാവരുടെയും. അതിനെ മനസ്സിനാലെ നിയന്ത്രിക്കുക, നിയന്ത്രണ വിധേയമാക്കിയിട്ട് ആസക്തി, ഒന്നിലും ആസക്തി ഇല്ലാണ്ട് കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുക. ഇപ്പൊ ഭഗവാന് പ്രസന്നതയുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഈ പ്രവൃത്തി ഞാൻ ചെയ്യുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതാണോ എങ്കിൽ അത് ചെയ്യാം. ഈ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കില്ല എന്നാണോ, അത് ഉപേക്ഷിക്കുക, അല്ലെ? ഭഗവാന് സംതൃപ്തിയുള്ള കർമ്മങ്ങൾ എങ്ങനെയാ ഉണ്ടാവുക? നന്മയുള്ള കർമ്മങ്ങൾ മാത്രമായിരിക്കും അത്, അല്ലെ? ധാർമ്മികമായതായിരിക്കും. അധർമ്മം ഉള്ള പ്രവൃത്തി ഒന്നും ചെയ്യാതിരിക്കുക, അതൊന്നും ഭഗവാന് തൃപ്തി ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്ന ആളാണ് അത്യുത്തമൻ. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാൾ ഭേദപ്പെട്ടവൻ ധ്യാനാദികളെ ഒരു ജീവനോപായം മാത്രമായി കരുതുന്ന കപടവേഷധാരിയായ ഒരാളെക്കാൾ എത്രയോ നല്ലവനെന്നാണ് മനസാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. അപ്പോ ഈ ചിലവരുണ്ട്, അല്ലെ? കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് ധ്യാനമഗ്നനായിട്ടൊക്കെ ഇരിക്കും. മനസ്സിലോ വിഷയചിന്തകൾ ഇങ്ങനെ മിന്നിമറിയായിരിക്കും. എന്താ അല്ലേ പ്രയോജനം? അവര് കപട നാട്യക്കാരാണ്. അതിനേക്കാൾ നല്ലത് തന്റെ സ്വധർമ്മം, ഒരു തൂപ്പുകാരനാണെങ്കിൽ പോലും തന്റെ സ്വധർമ്മം കൃത്യമായിട്ട് ചെയ്യുന്ന ആളാണ് അതിലും നല്ല ആള് എന്ന് ഭഗവാൻ പറയാണ്. 8ാമത്തെ സ്വധർമ്മം അനുഷ്ഠിക്കേണ്ടതിന്റെ ആവശ്യകത അതൊന്നുകൂടി പറയാണ് 8ാമത്തെ ശ്ലോകം. നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോഹ്യ കർമ്മണ ശരീരയാത്രാഭിചതേന പ്രസിദ്ധേത കർമ്മണ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പൊ നമ്മൾക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക, സ്വധർമ്മം അത് ചെയ്യുക. നൈഷ്കർമ്മ്യം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം ചെയ്യല്. കർമ്മം ചെയ്യാതെ നമുക്ക് ആർക്കും സ്വന്തം ശരീരത്തിന്റെ നിലനിൽപ്പ് പോലും സാധ്യമാവില്ല. ഇപ്പൊ കർമ്മവാസനയുള്ള ആള് കർമ്മം ചെയ്യാതിരുന്നാല് പറ്റില്ല, അല്ലെ? പ്രാരബ്ധ കർമ്മം എരിയിച്ചു കളയുക, അതിനാണ് ഈ മനുഷ്യ ശരീരം അതിന് ലഭിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ വേണ്ട വിധം ഉപയോഗിക്കുക. അപ്പൊ വാസന ഒടുങ്ങിയാലാണ് ആത്മസാക്ഷാത്കാരം കിട്ടുള്ളൂ, മനസ്സ് സ്വസ്ഥമാവുള്ളൂ. നമ്മുടെ ഉള്ളിലുള്ള കർമ്മവാസനകളൊക്കെ കർമ്മം ചെയ്ത് ചെയ്ത് അതിനെയൊക്കെ എരിച്ചു കളയണം. അപ്പോഴാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുക, മനസ്സ് പ്രശാന്താവസ്ഥയിലാവുക എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം.
ഇപ്പൊ ഭൗതിക പ്രവണതകൾ കർമ്മം ചെയ്ത് ചെയ്ത് കർമ്മവാസന ഒടുങ്ങണം. എന്നിട്ട് വേണം നമ്മൾ സന്യാസത്തിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ. 9-ാമത്തെ ശ്ലോകം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. ഓരോ കർമ്മങ്ങളും ഭഗവത് ആരാധനയായിട്ട് ഭഗവാനുള്ള യജ്ഞം എന്ന നിലയില് നമ്മൾ അനുഷ്ഠിക്കണം എന്നാണ്. അല്ലെങ്കിൽ അത് ഭൗതിക ലോകത്തിൽ കൂടുതൽ ബന്ധനങ്ങൾ ഉണ്ടാക്കും നമുക്ക്. അപ്പോ പറയാണ് അർജുന, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉണ്ടല്ലോ, അത് ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്യുമ്പോ നിനക്ക് ഈ കർമ്മബന്ധനത്തിൽ നിന്നൊക്കെ മുക്തി നേടാൻ സാധിക്കും എന്ന് അർജുനനോട് പറയാണ്. യജ്ഞഭാവനയോടെ അല്ലാതെ ചെയ്യുന്ന കർമ്മം മാത്രമാണ് കർമ്മബന്ധനത്തിന് ഇടയാക്കുന്നത്. അഹന്ത, മമത അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അനാസക്തനായിട്ട് കർമ്മം ചെയ്യാം. ഒന്നിനോട് ഒട്ടലില്ലാതെ കർമ്മം ചെയ്യണം. അപ്പോ കർമ്മബന്ധനം ഉണ്ടാവില്ല. അപ്പോ യജ്ഞം ചെയ്യണം, ഭഗവാനുള്ള യജ്ഞം എന്ന നിലയിൽ വേണം നമ്മൾ ഓരോ കർമ്മവും ചെയ്യാൻ എന്ന് പറഞ്ഞു. ഇനി പക്ഷിമൃഗാദികള് അവരും നിസ്വാർത്ഥരാണ് അല്ലെ, അവർക്കൊന്നും കർമ്മബന്ധനം ഇല്ല. മനുഷ്യന് മാത്രമാണ് ഈ കർമ്മബന്ധനം ഉണ്ടാവണത്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്, ഭഗവാന്റെ സംതൃപ്തിക്കായിട്ടാണ് എല്ലാ യജ്ഞങ്ങളും ആചാരങ്ങളൊക്കെ നടത്തുന്നത്. 10-ാമത്തെ ശ്ലോകം. സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വാമേഷവോസ്തിഷ്ടകാമധുക്ക്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോ സൃഷ്ടിയുടെ ആരംഭത്തില് ദേവന്മാരെയും മനുഷ്യരെയും ഒക്കെ സൃഷ്ടിച്ചു. ഒപ്പം യജ്ഞങ്ങളെയും വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങളെയും ഉത്പാദിപ്പിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു, ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഈ യജ്ഞം ചെയ്തോളൂ. യജ്ഞം ചെയ്ത് നിങ്ങൾ ദേവന്മാരെ സന്തോഷിപ്പിച്ചാല് അവര് എല്ലാം നിങ്ങളുടെ സുഖജീവിതത്തിനും പിന്നെ മോക്ഷപ്രാപ്തിക്കും വേണ്ടുന്നതെല്ലാം അവര് നിങ്ങൾക്ക് നൽകും എന്ന്. ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് ഇവിടെ പറയുന്നത്. അപ്പോ യജ്ഞം എന്ന് പറഞ്ഞാല് എന്താണ് അർത്ഥം? ഈശ്വര പൂജ, ദാനം, സമാഗമം എന്നൊക്കെ അർത്ഥമുണ്ട്. സഹകരണം എന്നും യജ്ഞം എന്നുള്ളതിന് അർത്ഥമുണ്ട്. ഇപ്പോ നീ സഹകരിച്ച് ഇവിടെ ജീവിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത് ഈ പ്രപഞ്ചത്തില്. അപ്പോ പ്രകൃതിയോട്, കുടുംബാംഗങ്ങളോട്, സമൂഹത്തോട് ഒക്കെ നമ്മൾ സഹകരിച്ച് ജീവിക്കണം. ഈശ്വരൻ പ്രകൃതി സൃഷ്ടിച്ചത് സഹകരണത്താലെയാണ്. ഇപ്പൊ കത്തിജ്വലിച്ച സൂര്യനുണ്ട് അല്ലെ, സൂര്യൻ കത്തിജ്വലിച്ചിട്ട് നിൽക്കുമ്പോ ഈ കടലിലെ ജലം നീരാവിയാവും അല്ലെ, അങ്ങനെ പിന്നീട് മേഘമായി മഴയായി, പിന്നെ മഴ കൊണ്ട് സസ്യജാലങ്ങൾ ഉണ്ടായി. അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസപ്പോ നമ്മൾ വിചാരിക്കുക സൂര്യൻ സമരം ചെയ്താലോ അല്ലെ, വായു സ്ട്രൈക്ക് പിടിച്ചാലോ നമ്മളുടെ സ്ഥിതി എന്താവും പിന്നെ അല്ലെ? പക്ഷെ അതൊന്നുമില്ല. അങ്ങനെ എല്ലാം സഹകരണത്തോടെയാണ് ഇവിടെ പ്രപഞ്ചത്തിലെല്ലാം കാണുന്നത്. ഇപ്പൊ നമ്മുടെ ശരീരം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ 2 കൈയും സഹകരിച്ചാലാണ് നമുക്കൊരു ജോലി ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. അതുപോലെ കാലുകൾ സഹകരിക്കണം, അല്ലെങ്കിൽ നടക്കാനൊന്നും പറ്റൂല. ഇപ്പൊ കണ്ടിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കണ്ണും ബുദ്ധിയും സഹകരിക്കണം, അപ്പോഴാ നമ്മൾ ഒരു വസ്തുവെ കാണുന്നത്. അതുപോലെ എവിടെ നോക്കിയാലും സഹകരണം ആവശ്യമാണ്. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. യജ്ഞരൂപേണ പ്രവർത്തിക്കൂ. ദേവാദികള് പ്രപഞ്ചത്തെ നിലനിർത്താനായി ഭാവേനയാണ് കർമ്മം ചെയ്യുന്നത്. ഈ പ്രപഞ്ചത്തിനെ നിലനിർത്താൻ ദേവാദികള് അല്ലെ, വായു, വെള്ളം, സൂര്യപ്രകാശം ഇതൊക്കെ നമുക്ക് ആരാ തരുന്നത്? അപ്പൊ നമുക്ക് തിരിച്ചും അവരെ സന്തുഷ്ടരാക്കണം, അവരെ യജ്ഞരൂപത്തിൽ പൂജിക്കണം. അങ്ങനെ അന്യോന്യം സന്തോഷിപ്പിച്ച് പരമശ്രേയസ് കൈവരിക്കുക എന്ന്
ബ്രഹ്മദേവനും നമ്മളെ സൃഷ്ടി നടത്തുമ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. യജ്ഞാനുഷ്ഠാനത്താൽ ബദ്ധരായ ഈ ആത്മാക്കൾ ക്രമേണ കൃഷ്ണാവബോധം ആർജിക്കുന്നു. ഈ കലിയുഗത്തിൽ സങ്കീർത്തന യജ്ഞമാണ് വേദോപദിഷ്ടമായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് ക്രമേണ നമ്മള് കൃഷ്ണാവബോധം ആർജിക്കും എന്നാണ്. ഈ യുഗത്തിലെ ധർമ്മം നാമസങ്കീർത്തന യജ്ഞം. 11-ാമത്തെ ശ്ലോകം. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വാ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. അപ്പോ നമ്മൾ യജ്ഞം ചെയ്ത് ദേവന്മാരെ സന്തുഷ്ടരാക്കുക, അവര് നമ്മളെ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അങ്ങനെ ഗിവ് ആൻഡ് ടേക്ക് പോളിസിയില് കൂടെ നമ്മൾക്ക് രണ്ടു കൂട്ടർക്കും ശ്രേയസ് ഉണ്ടാവും. അപ്പോ തങ്ങളെ ഈ ലോകത്ത് നിലനിർത്തുന്ന ദേവന്മാർക്ക് കൃതജ്ഞതയോടെ യജ്ഞം ചെയ്യണം നമ്മള്. അപ്പോ മാനസിക പൂജയായിട്ട് ചെയ്യാം സ്മരണ. ഇപ്പൊ സൂര്യദേവന്റെ അല്ലെങ്കിൽ അഗ്നി, വായു എന്നിവരുടെ ഒക്കെ അനുഗ്രഹത്താലാണ് നമ്മളുടെ ഉദരപൂരണം നടത്തുന്നത് അല്ലെ. നമ്മൾ എന്നും ആഹാരം കഴിക്കാനും ഒക്കെയും അവര് ഒരു ദിവസം സൂര്യൻ ഇല്ലെങ്കിലത്തെ നമ്മുടെ സ്ഥിതി എന്താ അല്ലേ? ചൂടോ വെളിച്ചോ ഒന്നും ഉണ്ടാവില്ല. വായു സ്ട്രൈക്ക് പിടിച്ചാലോ അപ്പൊ തീർന്നു നമ്മുടെ കഥ അല്ലേ. അപ്പൊ അവരെയൊക്കെ നമ്മള് പ്രസാദിപ്പിക്കണം. അപ്പൊ അനാവശ്യമായി പ്രകൃതിയെ നശിപ്പിക്കാൻ നമുക്ക് കഴിയില്ല അല്ലെ. സന്തുലിതാവസ്ഥ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ ദേവന്മാര് അവരുടെ സ്വധർമ്മമൊക്കെ ശരിയായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളോ നമ്മുടെ സ്വധർമ്മം നമ്മള് ശരിയായിട്ട് ചെയ്യുക, അവരെ യജിക്കുക. അങ്ങനെ ഒരു പരസ്പര ധാരണയിൽ വേണം നമ്മള് നീങ്ങാൻ. എന്നാലാണ് നമുക്ക് രണ്ടു കൂട്ടർക്കും ശ്രേയസ് ഉണ്ടാവുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ചില യജ്ഞങ്ങൾ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ളവയാണ്. അവ ചെയ്യുമ്പോഴും സർവയജ്ഞോപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. ഇപ്പൊ ചില ദേവന്മാർക്ക് നമ്മള് സൂര്യന്, വായുവിന് ഒക്കെ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ സർവയജ്ഞോപഭോക്താവായിട്ട് ഓൾ എൻജോയർ ആയിട്ടുള്ള ആ ഭഗവാൻ കൃഷ്ണനുണ്ട്. സർവയജ്ഞോപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നുണ്ട് എന്ന് പറയാണ്. സ്വധർമ്മമാണ് ദേവന്മാരെ പൂജിക്കൽ. ഇനി അത് ചെയ്തില്ലെങ്കിൽ അവനൊരു മോഷ്ടാവാണ് എന്ന് പറയാണ് 12-ാമത്തെ ശ്ലോകം. ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിത തൈർദത്താന പ്രദായേഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവസ. പറയാണ്, ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. അപ്പോ നമ്മളുടെ ജീവിതത്തിന് ആവശ്യമായ വിവിധ സംഗതികളുടെ ചുമതല വഹിക്കുന്നത് ദേവന്മാര്. അവരെയൊക്കെ നമ്മള് യജ്ഞത്താലെ സന്തുഷ്ടരാക്കണം. അങ്ങനെ വരുമ്പോ അവര് നമുക്ക് അവശ്യ വിഭവങ്ങളൊക്കെയും നൽകും. അങ്ങനെ ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്, കള്ളനാണ് എന്നാ പറയണത്. അപ്പോ അവര് നമുക്ക് കനിഞ്ഞ് ദേവദത്തമായ പലതും നമ്മൾ ഉപയോഗിച്ചിട്ടാ നമ്മൾ നിലനിൽക്കുന്നത് ഇവിടെ. അപ്പൊ അതെല്ലാം എടുത്ത് ഉപയോഗിക്കുമ്പോൾ ആ ഒരു കൃതജ്ഞതയോടെ അവർക്കൊരു യജ്ഞം ചെയ്യണം, അവരെ സന്തോഷിപ്പിക്കണം അല്ലെ. അല്ലാത്ത പക്ഷം അങ്ങനെ കൊടുക്കാതെ ഉപയോഗിക്കുന്ന ആള് ചോരനാണ്, കള്ളനാണ് എന്ന്. അപ്പൊ കള്ളന്മാർക്ക് ശിക്ഷ ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ആ ദേവതകൾക്ക് വേണ്ടത് തിരിച്ചു കൊടുക്കാതെ എല്ലാം സ്വയം അനുഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്കും ആ കള്ളൻ എന്നുള്ള രീതിയിലുള്ള ശിക്ഷ, പ്രകൃതിയുടെ ശിക്ഷ അവർക്കും ലഭിക്കും എന്നാണ്. അപ്പൊ ഒരു മാനസിക പൂജയോ കൃതജ്ഞതയോ വേണം. ഒരു സ്മരണ കൊണ്ട് തന്നെ ദേവന്മാർ സന്തോഷിക്കും, അനുഗ്രഹങ്ങൾ ലഭിക്കും. ഇപ്പോ തിരികെ ചെയ്തില്ലെങ്കിൽ അവൻ കള്ളനാണ് എന്ന് പറയാണ്. ഇപ്പോ ഈ സ്വധർമ്മവും യജ്ഞഭാവനയാലെ ചെയ്യണം. നമ്മൾ സ്വധർമ്മം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാര്, ഗുരുഭൂതന്മാര്, മറ്റുള്ള സഹായം ലഭിച്ചവര്, അവരോട് കടമ നിറവേറ്റിയില്ലെങ്കിലൊക്കെ നമ്മൾ മോഷ്ടാവാകും എന്ന്. ഇപ്പൊ മാതാപിതാക്കളുടെ കരുണ കൊണ്ടാണ് അല്ലേ നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിയത്. തിരിച്ചവർക്കും കൃതജ്ഞതയോടെ അവരെ ശുശ്രൂഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പ്രകൃതിയുടെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നമ്മൾ കള്ളനാണ്
ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കായുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് മറന്ന് നമ്മൾ ഭഗവത് കിങ്കരന്മാരാൽ ദത്തങ്ങളായ ഈ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി ഉപയോഗിച്ചുകൊണ്ട് സൃഷ്ടാവ് ഉദ്ദേശിച്ചിട്ടേ ഇല്ലാത്ത വിധം ഭൗതിക അസ്തിത്വത്തിൽ അധികമധികം കുടുങ്ങി പോവുകയാണെങ്കിൽ തീർച്ചയായും ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് നമുക്ക് കിട്ടും. അപ്പോ നമ്മള് ഈ ഭഗവാന്റെ പ്രതിനിധികളാണ് മറ്റു ദേവന്മാരൊക്കെ എന്ന് നമ്മൾ കണ്ടു. അപ്പോ അവരാൽ ദത്തങ്ങളായിട്ടുള്ള ദേവദത്തമായിട്ടുള്ള വിഭവങ്ങള് അത് നമ്മൾ ഉപയോഗിച്ച് ഇന്ദ്രിയ തൃപ്തി, നമ്മുടെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മോഷ്ടാവ് തന്നെയാണ്. നേരെ മറിച്ച് എല്ലാം ഇവിടെയുള്ളത് എല്ലാം ഭഗവാന്റേതാണ്, ഭഗവാന്റെ തൃപ്തിക്കായിട്ട് എല്ലാം ഉപയോഗിക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൗതികതയിൽ കുടുങ്ങിപ്പോവില്ല, ശിക്ഷയും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അല്ലെങ്കിൽ നമ്മൾ ശിക്ഷ അനുഭവിക്കണം. യജ്ഞബോധം വളർത്തി ഇവിടെ ജീവിക്കുന്നത് കൊണ്ട് എന്താ ഫലം? അതാണ് 13ാമത്തെ ശ്ലോകം പറയണത്. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ചതേ തേ ത്വഖം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. പറയാണ്, ഈ യജ്ഞം ചെയ്യുമ്പോ നിവേദിക്കുന്ന ആ ഭക്ഷണം ഉണ്ടല്ലോ, അത് ദേവതകള് സ്വീകരിച്ചതിന് ശേഷം പ്രസാദമായിട്ട് ഭഗവത് ഭക്തര് അത് എല്ലാവരും എടുക്കുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ സർവപാപങ്ങളിൽ നിന്ന് അവര് മുക്തരാവും. നേരെ മറിച്ച് സ്വയം ആസ്വാദനത്തിനായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നവരോ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയാണ്. അവര് പാപമുക്തരാവണില്ല. ഭഗവത് ഭക്തന്മാരെ അഥവാ കൃഷ്ണാവബോധം ഉണർന്നവരെ സന്ത എന്ന് വിളിക്കുന്നു. ആരാണ് സന്തഹ എന്ന് പറഞ്ഞാൽ ആരാ? ഭഗവത് ഭക്തന്മാര്, അതല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉണർന്നവരെ, അവരെയാണ് സന്ത എന്ന് വിളിക്കുന്നത്. സത്തുക്കൾ എപ്പോഴും കൃഷ്ണനിൽ പ്രേമബദ്ധരാകയാൽ ആദ്യം തന്നെ അവിടത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കില്ല. ഭക്തന്മാരെപ്പോഴും പ്രസാദമായിട്ടാണ് അല്ലെ ആഹാരം സ്വീകരിക്കുള്ളൂ. എല്ലാം പരിശുദ്ധമായിട്ട് തയ്യാറാക്കി ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ അത് സ്വീകരിച്ചതിനു ശേഷം പ്രസാദം ഉപയോഗിക്കുക. ഇപ്പോ മനസ്സന്തോഷം അത് പുണ്യത്തിന്റെ ലക്ഷണാണ്. ഐശ്വര്യങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. യജ്ഞഭാവത്തിൽ കർമ്മം ചെയ്ത് ലഭിക്കുന്ന ആനന്ദം അനുഭവിച്ച് അവർ പാപവാസനകളിൽ നിന്നൊക്കെ മുക്തരാവും എന്നാണ്. സ്വാർത്ഥരായി ജീവിച്ചാല് പാപമാണ് അല്ലെ, ഒരിക്കലും തൃപ്തി ഉണ്ടാവില്ല. പുണ്യം യജ്ഞഭാവേന ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോഴാണ് നമുക്ക് ശാന്തി ലഭിക്കുക. ഇപ്പൊ നമുക്ക് സഹായം ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ സഹായം ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതും ഒരു യജ്ഞം തന്നെയാണ്. അത് എല്ലാവർക്കും ആനന്ദം നൽകും. അതാണ് ദൈവികത എന്നൊക്കെ പറയണത്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിന് ആധാരമായിട്ടുള്ള എല്ലാത്തിനോടും നമുക്കൊരു കടപ്പാട് വേണം. യജ്ഞരൂപേണ സമർപ്പണം ചെയ്യണം, പരോപകാരം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ശാന്തി സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. ഒരു ചക്രം ആണ് ഇവിടെ, ലൈഫ് സൈക്കിളാണ് ഇവിടെ കാണിക്കുന്നത്. 14ാമത്തെ ശ്ലോകം. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. ജീവജാലങ്ങൾക്കൊക്കെ ധാന്യങ്ങളൊക്കെ വേണമല്ലേ നിലനിൽക്കാൻ. അതെങ്ങനെയാ? മഴയൊക്കെ വേണമല്ലേ ധാന്യങ്ങൾ ഉണ്ടാവാൻ. മഴ എങ്ങനെയാ? യജ്ഞം ചെയ്ത് മഴ ഉണ്ടാവണോ? ദേവന്മാരെ പ്രീണിപ്പിക്കുമ്പോ മഴ ഉണ്ടാവണോ? അപ്പൊ യജ്ഞങ്ങളോ വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ കൊണ്ടാണ്. അങ്ങനെ ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ പോകും. അപ്പോ ഈ ഉപനിഷത്ത് പറയാണ്, ഒരാളുടെ മാതാപിതാക്കള് ഒക്കെ ദൈവനിഷ്ഠയാണ്. നമ്മൾക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ല അല്ലെ, ഇന്ന ആളുടെ മകനാവണം മകളാവണം എന്നൊക്കെ. അപ്പോ എല്ലാം ഒരു സൈക്കിള് പോലെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഈ ചക്രം പൂർത്തീകരിക്കണം, അതിന് ബാധ്യസ്ഥരാണ്. ഭൂതാനി എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികളും അങ്ങനെ ചെയ്യണം. അന്നത്തിൽ നിന്നാണ് അല്ലെ എല്ലാ ജീവികളും ഉണ്ടാവണത്. അന്നം മഴ കൊണ്ടാണ് ഉണ്ടാവണേ, മഴ യജ്ഞം കൊണ്ടാണ് ഉണ്ടാവണേ, യജ്ഞം കർമ്മത്തിൽ നിന്നാണ് ഉണ്ടാവണേ. അങ്ങനെ ആ ചക്രത്തെ ശരിക്കും മനസ്സിലാക്കിയിട്ട് ആ ചക്രം നമ്മൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണം. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ
കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷയിക ആസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തുണ്ടാവുന്നു. പറയാണ് നമ്മള് വാക്സിനേഷനൊക്കെ എടുക്കൂലേ രോഗത്തിന് എതിരായിട്ട്, അതുപോലെയാണ് കൃഷ്ണപ്രസാദം നമ്മൾ കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുക, ഈ വിഷയ ആസക്തിയൊക്കെ നമ്മളിൽ നിന്ന് പോവും എന്നാ പറയണത്. അതൊക്കെ അതിനെ ചെറുത്തു നിൽക്കാനുള്ള ഒരു ബലം നമുക്ക്, കരുത്തുണ്ടാവും, ആത്മബലം കിട്ടും നമുക്ക് ഈ പ്രസാദ സേവയിലൂടെ എന്നാണ് പറയണത്. ഇപ്പോ സ്വധർമാനുഷ്ഠാനം കർമ്മയോഗമാക്കി തീർക്കണം എന്ന് പറയാണ് 15ാമത്തെ ശ്ലോകം. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാൽ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പോ വേദങ്ങളില് നിയന്ത്രിതമായിട്ടുള്ള കർമ്മവിധികളൊക്കെ വിധിച്ചിട്ടുണ്ട്. പരമ ദിവ്യോത്തമ പുരുഷനിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. എല്ലാ അറിവുകളും ഭഗവാനിൽ നിന്നാണ്, നമ്മൾക്കറിയാം. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പോ പ്രപഞ്ചമാകെ നിലനിൽക്കുന്ന, വ്യാപിച്ചു നിൽക്കുന്ന ഈ അതീന്ദ്രിയ സത്ത ഉണ്ടല്ലോ, ആ ഭഗവാൻ എന്നുള്ള ആ പരമസത്യം, അത് യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പോ ഈ പ്രപഞ്ച മനസ്സ് എന്ന് പറയണത് അതിന്റെ പ്രേരണയാലെയാണ് ക്ഷരം അക്ഷരം എന്നൊക്കെ ഉള്ളത് ഉണ്ടാവണേ. ബ്രഹ്മത്തിൽ നിന്ന് തന്നെയാണ് കർമ്മം ഉണ്ടാവണത്. ഈ പ്രകൃതിയുടെ ആ ടോട്ടാലിറ്റിയാണ് അത് ഉദ്ദേശിക്കുന്നത്. പരമാത്മാവ് എന്ന് പറഞ്ഞ അക്ഷരബ്രഹ്മത്തിൽ നിന്ന് ആണ് ക്ഷരബ്രഹ്മം ഉണ്ടാവണത്. പരബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് അത് അങ്ങനെ ഉണ്ടായി വരുന്നത്. ഇപ്പോ വേദോപദിഷ്ടമല്ലാത്ത നമ്മൾ കർമ്മങ്ങൾ ചെയ്യരുത്. വേദത്തിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. ഇപ്പൊ വേദോപദിഷ്ടമല്ലാത്ത കർമ്മം അത് വികർമ്മമാണ്. വേദോപദിഷ്ടമല്ലാത്ത കർമ്മത്തിനെ വികർമ്മം എന്നാ പറയാ. അത് നമ്മൾ ചെയ്തുകൂടാ. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം വികർമ്മം, ആധികാരികമല്ലാത്തതും പാപകരവുമാകുന്നു. ആ കർമ്മം വികർമ്മം എന്താണ് ചെയ്യണേ? ആധികാരികമല്ല വികർമ്മം എന്നുള്ളത്, പാപകരമാണ്. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാം. അവ വൈദിക യജ്ഞ അനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. അപ്പോ ഈ വേദങ്ങളിൽ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാലോ, കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക. അപ്പോ എല്ലാ യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലവും അതുകൊണ്ട് ലഭിക്കും എന്ന് പറയാണ്. ഇപ്പൊ വിവേകമുള്ള മനുഷ്യന് മാത്രമാണ് ഈ യജ്ഞചക്രം പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ. അത് അവഗണിക്കുന്നവരുടെ ജീവിതം നിഷ്ഫലമാവുകയും ചെയ്യും എന്നാണ്. അപ്പൊ മനുഷ്യന് മാത്രമേ ഈ ചക്രത്തെ പൂർത്തിയാക്കാനാവൂ, ഈ യജ്ഞചക്രത്തിനെ. അതാണ് 16ാമത്തെ ശ്ലോകം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയ അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങളെ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിനു വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. പറയാണ്, ഈ വേദങ്ങളാല് ഉള്ളതാണ് അല്ലെ അതിൽ പറഞ്ഞ യജ്ഞങ്ങള്, അത് അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവര് അവരെന്ത് ജീവിതാണ്? പാപം നിറഞ്ഞ ജീവിതാണ് അവര് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണം, അവനവന്റെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിനായി മാത്രം ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ളവരുടെ ജീവിതം ഉണ്ടല്ലോ, നിഷ്ഫലമാണ് എന്ന് പറയാണ്. അപ്പോ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ ഈ ചക്രത്തെ മനസ്സിലാക്കിയിട്ട് അത് പൂർത്തിയാക്കണം അല്ലെ. പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ഈ ചക്രമാണത്. അപ്പോ ആത്മാരാമൻ എന്ന് പറഞ്ഞ ഈ ജഗത്തിന്റെ സത്യസ്ഥിതി അറിഞ്ഞിട്ട് ഈ ചൈതന്യം ആനന്ദപൂർണമാണെന്ന് തിരിച്ചറിയാം. സ്ഥിതപ്രജ്ഞത്വം നേടിയിട്ട് ഈ ചക്രം പൂർത്തിയാക്കുക. കർമ്മവാസന നശിപ്പിക്കാൻ യജ്ഞഭാവനയോടെ കർമ്മം ചെയ്യുക. അതൊക്കെയാണ് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരുന്നത്. ഉള്ളിലെ ഈശ്വര ചൈതന്യം നമുക്കപ്പോ തെളിഞ്ഞു വരും. ആനന്ദ സ്വരൂപമായ ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുക്കും. അപ്പൊ കർമ്മവാസനകൾ ഒടുങ്ങി ജീവിതം ധന്യമാകും എന്നാണ്. അപ്പോ സ്വാർത്ഥതയോടെ കർമ്മം ചെയ്ത് ജീവിക്കുന്നവരുടേത് പാപ ആയുസ് എന്നാ പറയാ അല്ലെ. ഇന്ദ്രിയ ആരാമന്മാരാണ് അവര്. നമ്മളെ പോലെയുള്ളവര് ആത്മാരാമനാണ് ആവേണ്ടത്. ഇപ്പൊ ഇന്ദ്രിയാരാമന്മാര് ഇപ്പൊ അഗ്നിയില് നെയ്യ് കോരി ഒഴിച്ച പോലെയാ. എത്ര ആയാലും ആസക്തി, ആഗ്രഹങ്ങൾ തീരില്ല.
ഹരേ കൃഷ്ണ. കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖം അനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ധാരാളം ധനം സമ്പാദിക്കുക, എന്നിട്ട് അടിച്ചു പൊളിക്കുക, അങ്ങനെ അല്ല, ഭഗവാൻ അതൊക്കെ എതിർക്കുകയാണ് ചെയ്യണത്. ആവശ്യത്തിന് അധ്വാനിക്കുക, ബാക്കി സമയം ഈശ്വര സേവനത്തിന് ഉപയോഗിക്കേണ്ടതാണ്. ഈ പറഞ്ഞതൊന്നും ഒരു സ്ഥിതപ്രജ്ഞന് ബാധകല്ല. സ്ഥിതപ്രജ്ഞനായി കഴിഞ്ഞാൽ പിന്നെ യജ്ഞം ഒന്നും ബാധകല്ല. അതാ ഇവിടെ പറയണേ 17ാമത്തെ ശ്ലോകം. യസ്ത്വാത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് പിന്നെ കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പോ ഒരു സ്ഥിതപ്രജ്ഞനാവുക, അല്ലെങ്കിൽ ഒരു ഭക്തി യോഗത്തിലേക്ക് വന്ന ഒരു ഭക്തൻ, ആ ആൾക്ക് പിന്നെ ഇങ്ങനെയുള്ള ആചാര അനുഷ്ഠാനം ഒന്നും വേണ്ട. എല്ലാത്തിൽ നിന്നും ആ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് ഉയർന്നു കഴിഞ്ഞു അങ്ങനെയുള്ള ആള്. ഇപ്പോ മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കും ചെയ്യുന്നവന് പിന്നെ വേറെ കർത്തവ്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്യം സ്ഥിതപ്രജ്ഞനാവുക എന്നതാണ്. അതിനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോ അത് കർമ്മവാസന നശിച്ച് ആത്മാവിനെ കണ്ടെത്തി അതിൽ സന്തുഷ്ടനായിരിക്കുന്നയാളാണ് ആത്മാരാമൻ, അല്ലെ? ചിത്തശുദ്ധിയൊക്കെ വന്നിട്ട്, അല്ലെ, കർമ്മവാസനകളൊക്കെ നശിച്ചിട്ട് അങ്ങനെ സ്വയം അനുഭവിച്ചറിയേണ്ട ഒരു അവസ്ഥയാണത് ആത്മാരാമ അവസ്ഥ എന്നുള്ളത്. പറഞ്ഞങ്ങനെ തരാൻ സാധിക്കില്ല. അപ്പോ ആത്മാവിനെ കണ്ടെത്തിയിട്ട് അതിൽ സന്തുഷ്ടനാവാൻ സാധിക്കുക, അതാണ് ആത്മാരാമ അവസ്ഥ എന്നുള്ളത്. ഹരികൃഷ്ണ. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാൾ ഹൃദയമാലിന്യമാകെ അയാളുടെ ഹൃദയമാലിന്യമാകെ ഉടനെ ഒഴിഞ്ഞു പോകുന്നു. അപ്പോ നമ്മുടെ ചിത്തം ഭഗവാനിൽ ഉറപ്പിക്കാൻ നമുക്ക് സാധിച്ചു വിചാരിക്കുക. ചിത്തം അവബോധം കൃഷ്ണനിൽ ഉറപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് അപ്പൊ തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സിദ്ധിക്കണ ഫലം അയാൾക്ക് കൈവന്നു കഴിയും. അയാളുടെ ഹൃദയ മാലിന്യമാകെ പോയി പിന്നെ ഭഗവാൻ അവിടെ ഉണ്ടാവും, അല്ലേ, ഹൃദയത്തില്. അങ്ങനെയുള്ളവർക്ക് പിന്നെ ഒരു യജ്ഞാനുഷ്ഠാനങ്ങളോ അതൊന്നും പിന്നെ ബാധകമാവണില്ല. അപ്പൊ നമുക്കും സ്ഥിതപ്രജ്ഞനാവാനുള്ള ആഗ്രഹം വളരണം. അതിനാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ലക്ഷണങ്ങളൊക്കെയും ഭഗവാൻ പറഞ്ഞു തരുന്നത്. ജീവിതത്തിനൊരു ചക്രമുണ്ട്. ആ ചക്രം പൂർത്തീകരിക്കപ്പെട്ടാൽ മാത്രമാണ് ജീവന് വന്ന സ്ഥലത്തേക്ക് തന്നെ, സ്വധാമത്തിലേക്ക് തന്നെ, പരമാത്മാവിലേക്ക് തന്നെ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ എത്തിയാൽ മാത്രമേ ജീവിതത്തിൽ ശ്രേയസ് ഉണ്ടാവുള്ളൂ. അത് സാധിച്ചില്ലെങ്കിൽ അസന്തുഷ്ടിയാണ് ഫലം. ഇപ്പൊ ഈ ജീവിത ചക്രത്തെ പൂർത്തിയാക്കുന്നതിൽ വിജയം വരിച്ചയാള് സ്ഥിതപ്രജ്ഞനാണ്, പരിപൂർണനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ സ്ഥിതപ്രജ്ഞനാവാൻ ഇനി എന്തു ചെയ്യണം? അതാണ് 19ാമത്തെ ശ്ലോകം പറയുന്നത്. 18ാമത്തെയാണോ നമ്മൾ നോക്കേണ്ടത്? നൈവ തസ്യ കൃതേനാർത്ഥോ ന കൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദത്ര അർത്ഥവ്യപാശ്രയ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ട് ഒന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതില്ല. അപ്പൊ എന്താ പറയണേ? ആത്മസാക്ഷാത്കാരം ലഭിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ആൾക്ക് പിന്നെ വിധിക്കപ്പെട്ട കർമ്മം നിറവേറ്റിയിട്ട് ഒന്നും നേടാനില്ല. ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു, ഏറ്റവും മൂല്യവത്തായത് ലഭിച്ചു കഴിഞ്ഞു. പിന്നെ അതിന്റെ താഴെയുള്ള നിസ്സാരമായ വസ്തുക്കൾ എന്തിനാ, അല്ലേ? അപ്പൊ അതാ പറയണത്, തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ട് ഒന്നുമില്ല. പിന്നെ ഭഗവാനെ പരമ ശ്രേഷ്ഠമായതിനെ കിട്ടിക്കഴിഞ്ഞു. അത് അപ്പൊ പിന്നെ സ്വധർമ്മം നിറവേറ്റുന്നത് കൊണ്ട് നേട്ടത്തിന് വേണ്ടി അല്ല ചെയ്യുന്നത്. പക്ഷെ അത് ചെയ്യാതിരിക്കാൻ വയ്യ. ജീവൻ നിലനിർത്തണമെങ്കിലും, അല്ലെ, കർമ്മം ചെയ്യണം. അതുകൊണ്ട് അത് ചെയ്യണം. ആ ആൾക്ക്, അങ്ങനെയുള്ള ഒരു ആത്മസാക്ഷാത്കാരം ലഭിച്ച ആൾക്ക് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. ഇപ്പൊ നമ്മൾക്ക് എന്താ തോന്നണേ? മറ്റൊരാളാണ് എനിക്ക് സന്തോഷവും സന്താപവും ഒക്കെ തരുന്നതെന്നാ നമ്മൾ കരുതി വെച്ചിട്ടുള്ളത്, അല്ലെ? അയാൾ അങ്ങനെ പറഞ്ഞാ എനിക്ക് സന്തോഷം, ഇയാൾ ഇങ്ങനെ ചെയ്താ എനിക്ക് സങ്കടം, അങ്ങനെയൊക്കെ. പക്ഷേ ആത്മാരാമൻ എന്തുണ്ടാവുക? ഭഗവാനാണ്, അല്ലേ? ഭഗവാനെയാ കിട്ടിയിരിക്കണേ.
വേറൊരാളെയും ആശ്രയിക്കേണ്ടതില്ല സന്തോഷത്തിന് വേണ്ടിയിട്ട്, അല്ലേ? നമ്മളുടെ സ്ഥിതി അതല്ല. നമ്മളിപ്പോ മറ്റേയാള് അങ്ങനെ സംസാരിച്ചില്ല, അതുകൊണ്ട് ദുഃഖമുണ്ടായി, അയാള് വേണം എന്നെ സന്തോഷിപ്പിക്കാൻ എന്നുള്ളൊരു തരത്തിലാണ് നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കണത്. പക്ഷേ ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞാലോ വേറൊരാളെ നമുക്ക് ആശ്രയിക്കേണ്ടതില്ല. ഭഗവാൻ തന്നെയാണ് നമ്മളുടെ എല്ലാം. പരമാനന്ദവും അതിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെടാം. അപ്പൊ മനസ്സിനെ നമ്മുടെ സ്വധർമ്മം അപ്പോഴും ചെയ്യാം, ഒട്ടലില്ലാതെ അറ്റാച്ച്ഡ് ആവാതെ ചെയ്യാം. ഇപ്പോ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും ആത്മാരാമനായിട്ടുള്ള ആത്മജ്ഞാനി. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നൈഷ്കർമ്മ്യമല്ല താനും. എന്നാൽ കൃഷ്ണാവബോധത്തിൽ എത്തി വെച്ചിട്ട് മിണ്ടാതെ ഒന്നും ചെയ്യാതിരിക്കുകയാണോ? അല്ല, എല്ലാ കർമ്മങ്ങളും ചെയ്യും. പക്ഷെ ഒന്നിലും ഒരു അവകാശബോധമില്ലാതെ, കർമ്മഫല ഇച്ഛയില്ലാതെ, ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ലാതെ അങ്ങനെ ചെയ്യാം എല്ലാ കർമ്മങ്ങളും. 19 അതാണ് സ്ഥിതപ്രജ്ഞനാവാൻ എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷ. അതുകൊണ്ട് കർമ്മഫല കാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. അപ്പൊ എന്താ ചെയ്യണ്ടേ സ്ഥിതപ്രജ്ഞനാവാൻ? ഫലകാംക്ഷ കൂടാതെ എന്റെ കടമയാണ് എന്ന നിലയ്ക്ക് നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇത്രയേ വേണ്ടൂ. സോ സിമ്പിൾ. നിഷ്കാമ പ്രവർത്തനമാണ് ഭക്തനെ പരമപദത്തിൽ എത്തിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. എത്ര എളുപ്പമാണ് അല്ലേ? ഇപ്പൊ ഫലകാംക്ഷ കൂടാതെ കടമയാണ്, ഇതെന്റെ കടമയാണ് എന്ന നിലയ്ക്ക് കർത്തവ്യങ്ങൾ ചെയ്യുക. അങ്ങനെ നിഷ്കാമമായിട്ട് പ്രവർത്തനം ചെയ്യുമ്പോ അത് നമ്മളെ പരമപദത്തിലേക്ക് എത്തിക്കും. അപ്പൊ അനാസക്തനായിട്ട് നിരന്തരം കർമ്മം ചെയ്യുക. അതാ ഭഗവാൻ പറയണത്. ദൈനംദിന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ സ്ഥിതപ്രജ്ഞത്വത്തിലേക്ക് എത്താം എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. കുരുക്ഷേത്രത്തിൽ കൃഷ്ണന്റെ താല്പര്യം അനുസരിച്ച് പൊരുതാനാണ് അർജുനൻ നിയുക്തനായിട്ടുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യണമെന്ന് കൃഷ്ണൻ ആഗ്രഹിച്ചു, അല്ലേ? കുരുക്ഷേത്രത്തില് ഭഗവാൻ പറഞ്ഞു, നീ യുദ്ധം ചെയ്യണം. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഫലത്തിൽ അവർക്ക് താല്പര്യമില്ല, അല്ലേ? ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ടാണ് ഒരു ഭക്തൻ പ്രവർത്തിക്കുക. ഫലം എന്തോ ആയിക്കോട്ടെ, അതില് ഒരു താല്പര്യവും ഭക്തന് ഉണ്ടാവില്ല. ചെയ്യുന്ന കർമ്മങ്ങൾ കുശലതയോട് ചെയ്താൽ മാത്രം മതി, അല്ലാതെ എല്ലാം ഉപേക്ഷിക്കേണ്ടതില്ല. അതാണ് 20ാമത്തെ ശ്ലോകം പറയുന്നത്. കർമ്മണൈവ ഹി സംസിദ്ധിമാസ്ഥിത ജനഗാതയ ലോകസംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അപ്പോ മിഥിലയിലെ രാജാവായിട്ടുള്ള മിഥില ചക്രവർത്തിയായിട്ടുള്ള ജനക മഹാരാജാവ്, അല്ലെ? അദ്ദേഹത്തെ പോലുള്ളവര് തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് തന്നെയാണ് പരിപൂർണതയിൽ എത്തിയിട്ടുള്ളത്. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ അർജുനൻ ഒരു മോഡലാണ്, അല്ലെ? അർജുനൻ ശ്രേഷ്ഠനാണ്. അപ്പൊ ആരാധനാപാത്രമായ ഒരാൾ ചെയ്യുന്നതാണ് മറ്റുള്ളവർ അനുകരിക്കുക. അപ്പൊ വീരനായ അർജുനൻ യുദ്ധം ചെയ്യണം, അല്ലെ? അല്ലാതെ പിന്തിരിഞ്ഞു പോയാൽ അതൊരു തെറ്റായ സന്ദേശമാണ് മറ്റുള്ളവർക്ക് കൊടുക്കുക, അതിലൂടെ കിട്ടുക. അപ്പോ പറയാണ്, ജനകനെ പോലുള്ള രാജാക്കന്മാര് തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ ചെയ്ത് അനുഷ്ഠിച്ച് മാത്രം പരിപൂർണതയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് സാമാന്യ ജനങ്ങളെ, ലോകരെ പഠിപ്പിക്കുന്നതിനായിട്ട് നീയും നിന്റെ നിയത കർമ്മം ചെയ്യുക അർജുന എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. മനസ്സിൽ നന്മയുള്ള ഒരു യോദ്ധാവാണ്, അല്ലെ? സത്യധർമ്മങ്ങളുള്ള നന്മയുള്ള രാജ്യത്തിന് ആവശ്യമാണ് അങ്ങനെയുള്ള ഒരു യോദ്ധാവിന് ലോകസംഗ്രഹത്തിനായിട്ട്. അതുകൊണ്ട് ഇപ്പോ നീ യുദ്ധം ചെയ്യണം, സന്യാസമൊന്നുമല്ല ചെയ്യേണ്ടത് എന്ന് പറയാണ് ഭഗവാൻ. യോഗവാസിഷ്ഠത്തിൽ ഒരു കഥയുണ്ട്. ഒരു രാജാവും രാജ്ഞിയും ഉണ്ട്. അവര് വലിയ ആത്മീയ ചിന്തയിലുള്ളവരാ. അപ്പോ രാജ്യത്തെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാതെ നിവൃത്തിയില്ല എന്ന് രാജാവിന് തോന്നാണ്. ഒരു ദിവസം രാജാവ് ആരോടും പറയാതെ രാജ്യം ഉപേക്ഷിച്ചു പോയി. അപ്പോൾ രാജ്ഞി എന്തു ചെയ്യും? പിന്നെ രാജ്ഞി ചുമതല ഭരണം ഏറ്റെടുത്തു.
അങ്ങനെ അവര് വലിയ സാധനയൊക്കെ അനുഷ്ഠിക്കുന്ന ഒരു മാതാജി ആയിരുന്നു. അവര് രാത്രി കാലമൊക്കെ ധ്യാനിച്ച് അങ്ങനെ കുറെ കാലം തന്റെ ആത്മസ്വരൂപം സിദ്ധികളൊക്കെ നേടി. ഇപ്പോഴവർക്ക് ആകാശത്ത് കൂടിയൊക്കെ പറക്കാനുള്ള സിദ്ധിയൊക്കെ നേടിയിട്ടുണ്ട് രാജ്ഞി. അങ്ങനെ ഓർമ്മ ഓർക്കുകയാണ്, രാജാവിന്റെ സ്ഥിതി ഇപ്പൊ എന്തായിരിക്കും എന്നറിയാൻ രാജ്ഞി ഇങ്ങനെ ആകാശമാർഗം പോയി. അപ്പോഴ് ഒരു ആശ്രമത്തില് രാജാവ് ഇങ്ങനെ അസന്തുഷ്ടനായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉലാത്തിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോ ഈ രാജ്ഞി എന്ത് ചെയ്തു? ഒരു യോഗിനിയുടെ വേഷത്തില് രാജാവിന്റെ അടുത്തെത്തി. മനസ്സിലാവില്ല രാജ്ഞിയാണ് എന്നൊന്നും. അപ്പൊ ചോദിച്ചു, അങ്ങ് എന്താണ് അസ്വസ്ഥനായിട്ട് ഇരിക്കണത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ രാജാവായിരുന്നു, അന്നുണ്ടായിരുന്നതിലും അസ്വസ്ഥതയാണ് എനിക്കിപ്പൊ ഈ ആശ്രമത്തിൽ വന്നതിന് ശേഷം ഉള്ളത് എന്ന്. അപ്പോ രാജ്ഞി പറഞ്ഞു, അങ്ങ് മനസ്സുകൊണ്ട് രാജ്യം ഉപേക്ഷിച്ചില്ല, ശരീരം കൊണ്ട് ഉപേക്ഷിച്ചു പോന്നേ ഉള്ളൂ. ശരീരം കൊണ്ട് ഉപേക്ഷിച്ചാല് അതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് തിരിച്ചു വന്ന് രാജഭാരമൊക്കെ നിർവഹിച്ചോളൂ, ഒപ്പം സാധനയും കൂടെ നടത്തിയാൽ മതി. അങ്ങനെ പറഞ്ഞ് രാജാവിനെ ഞാൻ രാജ്ഞിയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നു. ആശ്രമം തന്നെ കത്തിച്ചു കളഞ്ഞു. ഇനി അതായിട്ട് ഒരു അറ്റാച്ച്മെന്റ് വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോ രാജാവിന് മനസ്സിലായി എൻ്റെ റാണി ദിവ്യ ചൈതന്യം ലഭിച്ചിട്ടുണ്ട് രാജ്ഞിക്ക് എന്നുള്ളത് മനസ്സിലായി. അപ്പോ അതാ പറയണത്, ഈ വിധിച്ച കർമ്മങ്ങള് അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ പരിപൂർണതയിലെത്താം. അല്ലാണ്ട് ഒളിച്ചോടി പോകുമൊന്നും വേണ്ട ചുമതലയിൽ നിന്ന്. ഈ രാജാവിന് പറ്റിയ പോലെ ആവും പിന്നെ. ഇപ്പോ സ്ഥിതപ്രജ്ഞത്വം നേടിയ ആള് ഈ ലോകത്തിന് ഭാരമല്ല, ആശ്രയിക്കുന്നവർക്ക് വേദനയാകാതെ ഈ ലോകത്തിൽ തന്നെ സന്തോഷമായിട്ട് ജീവിക്കാൻ നമുക്കും സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇപ്പോ ഭഗവാൻ കൃഷ്ണനും നിത്യസുഹൃത്തായ അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അവർ യുദ്ധം ചെയ്തത്. അപ്പൊ എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അല്ലെ. അല്ലെങ്കിൽ കൃഷ്ണാർജുനന്മാർക്ക് ഇപ്പൊ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുമെന്ന് ആവശ്യമില്ല. ഭഗവാൻ വിചാരിച്ചാൽ എത്ര പേരെ വേണമെങ്കിൽ നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റും അല്ലെ. പക്ഷെ ഇത് എല്ലാവരെയും ബോധ്യപ്പെടുത്താനാണ്. അധാർമികർക്ക് ജയമില്ല, ധർമ്മത്തിനേ വിജയമുള്ളൂ എന്നെല്ലാവരും കാണാനാണ്. ഇപ്പോ ലോകസംഗ്രഹം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? അതാ ഇവിടെ 21-ാമത്തെ ശ്ലോകം പറയുന്നത്. യദ്യഥാചരതി ശ്രേഷ്ഠസ്തത്തദേവതരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ലോകത്തിന്റെ സ്വഭാവം എന്താ? ആരാധനാപാത്രമായ ഒരാൾ ചെയ്യുന്നത് സാധാരണക്കാരും അനുകരിച്ചോളും അല്ലെ. അതാണ് അപ്പോ ലോക സ്വഭാവം. അതാ ഇവിടെ പറയുന്നത്. ശ്രേഷ്ഠര് ചെയ്യണ, സമാജ നേതാക്കളൊക്കെ ചെയ്യണത് എല്ലാരും ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഉപദേശിക്കാൻ തുനിയുന്നതിനു മുമ്പ് ഗുരു വേണ്ടും വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെ ആചാര്യനെന്ന് അല്ലെങ്കിൽ ഉത്തമ ഗുരു എന്ന് പറയാം അല്ലെ. മറ്റുള്ളവരെ ഉപദേശിക്കുമ്പോ അതിനു മുമ്പ് നമ്മളത് ആചരിച്ചിട്ടുണ്ടാവണം, എന്നാലേ നമുക്ക് ഉപദേശിക്കാനുള്ള അർഹതയുള്ളൂ. ഈ ലോകത്തെ ഒന്നും നേടാനില്ല ഭഗവാന് അല്ലെ. എന്നാലും ഗോകുലത്തിലെ സമപ്രായക്കാരോടൊന്നിച്ച് കാലി മേച്ചു നടന്നു അല്ലെ. സർവജ്ഞനായിരുന്നിട്ട് കൂടി ഗുരുകുല വിദ്യാഭ്യാസം ചെയ്തു. ഇപ്പോൾ അർജുനന്റെ തേരാളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ തന്റെ രാജപദവിക്ക് ചേരാത്തതാണ് തേരാളിയാവുന്നതെന്ന് കരുതിയില്ല അല്ലെ. സാഹചര്യം ആവശ്യപ്പെടുന്നത് ചെയ്യാൻ നമ്മൾ എല്ലാവരും ബാധ്യസ്ഥരാണ്. വൃന്ദാവനത്തില് ഗോപികമാരുടെ അടുത്ത് നിന്ന് ഗോകുലത്തിലേക്ക് പോകുമ്പോൾ ഗോപികമാരുടെ വിഷമത്തിലും നിസ്സംഗനായി ഭഗവാൻ ഇരുന്നു അല്ലെ. അപ്പോ എന്ത് കർമ്മവും ചെയ്യാൻ തയ്യാറുമാണ്. അതൊക്കെയാണ് ഭഗവാനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. ഇപ്പൊ പറയുന്നത് എന്തെന്നാൽ, ഒരാളോട് പറയുമ്പോൾ നമ്മൾ അത് ആചരിച്ചു കാണിക്കണം. സ്ഥിതപ്രജ്ഞനാവാൻ പറയുന്നതിന് തനിക്ക് അർഹതയുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. 22-ാമത്തെ ശ്ലോകത്തില് നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ
ആയു യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന് എന്തെങ്കിലും നേടാനുണ്ടോ ഇനി? സർവ ഐശ്വര്യ സമ്പൂർണനായിട്ടുള്ള ഭഗവാന് ഈ 3 ലോകങ്ങളിൽ എന്തെങ്കിലും നേടിയെടുക്കാനുണ്ടോ? ഒന്നുമില്ല അല്ലെ? ഇപ്പൊ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല എന്ന് ഭഗവാൻ പറയാണ്. എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ ആയിട്ട് യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ എല്ലാം ഭഗവാൻ ചെയ്തത് ഇവിടെ മനുഷ്യനാട്യത്തിൽ ഇവിടെ വന്നു അല്ലേ? വൃന്ദാവന ലീലകള് നമുക്കറിയാം. അതുപോലെ ഇപ്പോ തേരാളിയായിട്ടുള്ളത് എല്ലാം അതൊക്കെ ഭഗവാൻ കർമ്മം സ്വധർമ്മം അനുഷ്ഠിക്കണു, അത്ര മാത്രാണ് ചെയ്യുന്നത് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. എന്നിരിക്കലും വേദശാസനകളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യാറില്ല അല്ലേ? മാതൃകയാണ്. ഭഗവാനെ നമുക്ക് അനുകരിക്കേണ്ടി വരും. ഭഗവാനെ പക്ഷെ അനുകരിക്കാൻ പറ്റില്ല കേട്ടോ. കൃഷ്ണനെ, ശ്രീരാമചന്ദ്ര പ്രഭുവിനെ നമുക്ക് അനുകരിക്കാൻ പറ്റും. മര്യാദ പുരുഷോത്തമനാണ്. ശ്രീകൃഷ്ണനെ അനുസരിക്കാനേ പറ്റുള്ളൂ, അനുകരിക്കാൻ പറ്റില്ല. അനുകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ലീലകൾ ഓരോന്നും എടുത്താ അതുപോലെ അനുകരിക്കാനേ ഒരാൾക്കും പറ്റില്ല അല്ലേ? അപ്പോ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ അനുകരിക്കാൻ പറ്റും, ശ്രീകൃഷ്ണനെ അനുസരിക്കണം. അങ്ങനെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ, ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഇന്ന് പരീക്ഷ ഇടാമെന്ന് പറഞ്ഞു മാതാജി. 2ാം അധ്യായത്തിലെ പരീക്ഷ ഇടാമെന്ന് പറഞ്ഞാൽ 2ാം അധ്യായത്തിലെ പരീക്ഷ ഇടാം എന്ന് പറഞ്ഞിരുന്നു. ഇല്ല, 2ആവുമ്പോഴല്ല, 6 അധ്യായം കഴിയുമ്പോ പരീക്ഷ ഉണ്ട്. 2 അധ്യായം കഴിയുമ്പോ പരീക്ഷയില്ല. കൃഷ്ണ മാതാജി, അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ പറയണേ. അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ എല്ലാവരും. 3ാം അധ്യായത്തിന്റെ ചോദ്യങ്ങള് കുറച്ച് നോക്കാം. അത് എഴുതിയവരൊന്ന് വായിക്കൂ. ആരാ എഴുതിയിട്ടുള്ളത്? ഒരാളെയും കാണുന്നില്ലല്ലോ. ആരും ഇല്ല ഇവിടെ, ഒരാളെയും കാണുന്നില്ല. 3ാം അധ്യായത്തിൽ ഭഗവാൻ വിശദമായി പ്രതിപാദിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ബുദ്ധിയോഗം. എന്തിനെ കുറിച്ച്? ബുദ്ധിയോഗം, ബുദ്ധിയോഗം അല്ലെങ്കിൽ കർമ്മയോഗം. മാതാജി, കൃഷ്ണാവബോധം എഴുതിക്കൂടെ? കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച്. അടുത്തത്, സന്യാസം സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണമെന്നാണ് ഭഗവാൻ പറയുന്നത്? എന്താ വേണ്ടേ? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അതെ, എല്ലാവരും നോട്ട് ചെയ്യണ്ടെന്ന് വിചാരിക്കണു. എല്ലാം ബ്ലാക്ക് ബോക്സ് മാത്രമാണ് കാണുന്നത്, ആരെയും കാണാനില്ല. ആയിക്കോട്ടെ. അടുത്തത്, കർമ്മം എങ്ങനെ അനുഷ്ഠിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്? വിഷ്ണുവിനായുള്ള കർമ്മം യജ്ഞമായിട്ട് ചെയ്യണം. ഈ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? എന്താ? തിരുനാമ സങ്കീർത്തനം. അതെ, നാമജപം. ഹരിനാമ സങ്കീർത്തനം എന്നൊക്കെ സങ്കീർത്തന യജ്ഞം അങ്ങനെയും പറയാം. അങ്ങനെ മതി. ആരെയാണ് ചോരൻ എന്ന് വിളിക്കുന്നത്? ആരെയാ? വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ
ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവനാണ് ചോരൻ. ചോരൻ. ഒന്നുകൂടെ പറയാം. ആ അത് 12ാമത്തെ ശ്ലോകത്തിന്റെ അല്ലേ? അതിന്റെ അതെ, അർത്ഥം എഴുതിയാ മതി. ഇത് പാപത്തെ ഭുജിക്കുന്നവൻ ആരാണ്? സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നത് പാപത്തെയാണ് ഭുജിക്കുന്നത്. അതെ അതെ. സന്ത എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഭഗവത് ഭക്തന്മാരെ, അല്ലെങ്കിൽ കൃഷ്ണാവബോധം കൃഷ്ണാവബോധമുള്ളവരെ. അതെ അതെ. വികർമ്മം എല്ലാവരും എന്നാൽ ആ വേദോപദിഷ്ടമല്ലാത്ത കർമ്മത്തെ വികർമ്മം എന്ന് പറയുന്നു. ഇത് അതെ. ആധികാരികമല്ലാത്തതും കർമ്മം പാപകരവുമാണ്. പാപകരവുമാണ്. അതെ അതെ. കൃഷ്ണാവബോധം ഇരിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത്? അനേകായിരം യജ്ഞം കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയമാലിന്യങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. ആ പ്രജ്ഞാശുദ്ധി കൊണ്ട് തനിക്ക് ഭഗവാനുമായുള്ള ബന്ധത്തിൽ ശാശ്വത തത്വത്തിൽ അയാൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാകുന്നു. ഭഗവത് കാരുണ്യം കൊണ്ട് സ്വന്തം കർത്തവ്യം എന്തെന്ന് ബോധ്യപ്പെടുന്നു. കൃഷ്ണാവബോധം സിദ്ധിച്ച ആൾക്ക് ഭൗതിക പ്രവർത്തനങ്ങളിൽ താല്പര്യമോ വശ്യ വിഷയങ്ങളിൽ ആസക്തിയോ ഇല്ലാതാകുന്നു. ഭഗവാനും അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്തത് എന്തുകൊണ്ട്? നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനാണ് ഭഗവാനും അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്തത്. അതെ. അടുത്തത് നമ്മൾക്ക് നാളത്തേലേ വരുള്ളൂ. അപ്പൊ ഇനി എന്തെങ്കിലും വേറെ ചോദിക്കാനുണ്ടോ? മാതാജി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? അത് ഈ ഭഗവത്ഗീതയായിട്ട് ബന്ധപ്പെടുത്തിയല്ല. നമ്മളെ ഈ പീരിയഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ഭഗവത്ഗീത തൊടാൻ പറ്റുമോ? പറ്റൂ. വായിക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയാ, ഇസ്കോൺ മാംഗ്ലൂർ മലയാളം എന്നുള്ള ഒരു ഗ്രൂപ്പിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ട്. ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ മംഗളാരതി അറ്റൻഡ് ചെയ്യാനുള്ള ലിങ്കൊക്കെ അതിലുണ്ടാവും. അതിൽ ചേരണം എന്നുണ്ടെങ്കിൽ റീന മാതാജി ലിങ്ക് ഇട്ട് തരും. ആവശ്യമുള്ളവർക്ക് തരാറുണ്ടോ? അപ്പൊ മലയാളം ഗ്രൂപ്പിൽ ആഡ് ആയിണ്ടോ? മലയാളം ഗ്രൂപ്പാ? ഏതാ പേരും? റീന മാതാജി എന്താ പേര്? രാധാ ഗോവിന്ദ് മലയാളം എന്നാണോ ഗ്രൂപ്പിന്റെ പേര്? അതെ അതെ, അതുണ്ടല്ലോ. അതിൽ ജോയിന്റ് ആവാത്തവര് വേണമെങ്കിൽ ജോയിന്റ് ആയാ നിങ്ങൾക്ക് മംഗളാരതി. എന്റെ മാതാജി ശ്രീ രാധാ ഗോവിന്ദ് മലയാളം. അതന്നെ. അതില് ചേരാത്തവർക്ക് വേണമെങ്കിൽ ആവശ്യപ്പെട്ട ലിങ്ക് ഇട്ട് കൊടുത്തോളൂ. അപ്പൊ അതിൽ ചേരാം. പിന്നെ സത്സംഗത്തിൽ പങ്കെടുക്കാനും എല്ലാ നോട്ടിഫിക്കേഷൻ അതിൽ വരും. ആ ഗ്രൂപ്പിലാ വരിക. അതിലറിയാൻ പറ്റും. പിന്നെ എന്താ പറയാനുള്ളത്? രാവിലത്തെ ഭാഗവതം ക്ലാസ് ആരാ അറ്റൻഡ് ചെയ്യുന്നത്? ഈ ക്ലാസ്സിൽ ആരെങ്കിലും അറ്റൻഡ് ചെയ്യുന്നുണ്ടോ? ബാക്കിയുള്ളവർക്ക് ലിങ്ക് കിട്ടാത്തത് കൊണ്ടാണോ? ഈ ലിങ്കിൽ തന്നെ കയറൂ. ഇപ്പൊ നിങ്ങൾ ക്ലാസ്സിൽ കയറുന്ന ലിങ്ക് ഉണ്ടല്ലോ, അതിൽ തന്നെ കയറൂ. എന്നിട്ട് 5:45 ഭാഗവതം രാവിലത്തെ കേട്ടോളൂ. അതിൽ നിങ്ങൾക്ക് ഒരാഴ്ച കേട്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി അഡ്മിനോട്. രാവിലെ 5:45 ഇതേ ലിങ്കാണ് അതിന് ഉപയോഗിക്കുന്നത്. ക്ലാസ്സിൽ കയറുന്ന ലിങ്കിൽ തന്നെ കയറിയിട്ട് ഭാഗവതം കേൾക്കാൻ പറ്റും. ഒരാഴ്ച കേൾക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ഇഷ്ടം വന്നു എന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. അല്ല, മലയാളത്തിൽ പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ഉണ്ടോ? വേറൊന്നുമില്ല. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.